ടൈപ്പ് റൈറ്റർ എന്ന ഹൊറർ മിസ്റ്ററി ത്രില്ലർ സീരീസിന്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ എപ്പിസോഡ് കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത ദിവസം രാവിലെ പീറ്റർ ഓഫീസിക്കും കുട്ടികൾ സ്കൂളിലേക്കും പോകുന്നു. ജെന്നി വീട്ടിൽ തനിച്ചാണ്. ഇതേ സമയം മരിയ അവിടെ എത്തി ക്ലീനിങ് പരിപാടികളൊക്കെ തുടങ്ങാണ്. അപ്പോഴാണ് ആരോ ടൈപ്പ് ചെയ്യുന്ന ശബ്ദം കേൾക്കുന്നത്. ചെന്ന് നോക്കുമ്പോൾ ജെന്നി ടൈപ്പ് റൈറ്ററിൽ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കും. മാഡം ഇവിടെ ഉണ്ടായിരുന്നോ? ചായ വല്ലതും വേണോ എന്ന് മരിയ ജെന്നിയോട് ചോദിക്കാണ്. മരിയ കൊങ്കണി ലാംഗ്വേജാണ് സംസാരിക്കുക. അത് ജെനിക്ക് അറിയില്ല. ജെനി സംസാരിക്കുന്ന ഹിന്ദി ഇംഗ്ലീഷും മരിയക്കും അറിയില്ല. സോ മരിയ ആംഗ്യ ഭാഷയിൽ ജെനിയോട് ചോദിക്കാണ്. ഇപ്പൊ വേണ്ട, കുളിച്ചിട്ട് വരാന്ന് ജെനി അതേ രീതിയിൽ തന്നെ മറുപടി കൊടുക്കാണ്. ശേഷം കുളിക്കാനായി മുകളിലേക്ക് കയറിപ്പോവാണ്. പെട്ടെന്ന് വാതിൽ തുറന്ന് പുറത്തുനിന്ന് യഥാർത്ഥ ജെനി വീട്ടിലേക്ക് വരികയാണ്. ഇപ്പൊ മുകളിലേക്ക് കയറിപ്പോയത് പിന്നെ ആരാ? ആകെ പേടിച്ചു പോയ മരിയ അവിടെ നിന്ന് ഉറങ്ങി ഓടാൻ ശ്രമിക്കാണ്. മരിയയുടെ പേടിയും വെപ്രാളവും കണ്ട് എന്താ പറ്റിയെന്ന് ജെനി ചോദിക്കാണ്. പ്രേതം പ്രേതം ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ടോ എന്ന് മരിയ ജെനിയോട് പറയാണ്. പക്ഷേ അത് കൊങ്ങിണി ആയതുകൊണ്ട് തന്നെ ജെനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവിടെ നിന്ന് ഇറങ്ങി കുറച്ചു ദൂരം എത്തുമ്പോൾ മരിയയുടെ പുറകെ ജെനി വീണ്ടും വരികയാണ്. മരിയ ഒന്ന് കാമാവ്, എന്ത് പ്രശ്നമാണെങ്കിലും നമുക്ക് വീട്ടിൽ പോയി സംസാരിക്കാന്ന് ജെനി പറയുന്നു. ആ വീട്ടില് പ്രേതമുണ്ട്, ചിലപ്പോൾ നീയും പ്രേതമായിരിക്കും. എന്നെ കൊണ്ട് ഇനി അവിടെ ജോലി ചെയ്യാൻ പറ്റില്ല. ഞാൻ ആ കാണുന്ന ചർച്ചിലേക്ക് പോയി നിന്റെ കാര്യം പറയാൻ പോകാണ്. അവർക്ക് ഇനി നിന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞ് മറിയ ചർച്ചിലേക്ക് നടക്കാണ്. അവർക്കതിന് കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ചെയ്യാൻ കഴിയാത്ത എന്താണ് നിങ്ങളുടെ ദൈവത്തിന് ചെയ്യാൻ കഴിയുക എന്ന് ജെനി കൊങ്ങിണിയിൽ തന്നെ മറുപടി കൊടുക്കുകയാണ്. അവളുടെ മുഖത്ത് ഒരു ഈവിൽ സ്മൈൽ വരുന്നത് കാണാം. ജെന്നിക്ക് കൊങ്ങിണി അറിയില്ല. അപ്പോ ഇപ്പൊ പുറകെ വന്നിരിക്കുന്നത് ഗോസ്റ്റ് ആണ്. പേടിച്ചു പോയി മറിയ മുഴുവൻ ശക്തിയെടുത്ത് ചർച്ചിലേക്ക് ഓടാണ്. എന്നാൽ ജെന്നിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുന്നില്ല. അവിടെ തട്ടിത്തടഞ്ഞ് വീഴുന്നു. ജെന്നി മരിയയുടെ നേരെ കൈ നീട്ടാണ്. മരിയക്ക് ഹൃദയവേദന വരുന്നു. കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും വായിൽ നിന്നും എല്ലാം ബ്ലഡ് വന്ന് അവിടെ മരണപ്പെടുകയാണ്. അടുത്ത സീനിൽ ആനന്ദിനെ കാണിക്കുന്നു. സാമിനെ സ്കൂളിൽ ഡ്രോപ്പ് ചെയ്യാൻ പോവാവും. ഡ്രൈവ് ചെയ്യുന്നതിന്റെ ഇടയിൽ പെട്ടെന്ന് വണ്ടി നിർത്തിയെന്നും പറഞ്ഞ് സാം അലറാണ്. ടെൻഷനായി ആനന്ദ് വണ്ടി നിർത്തുന്നു. ജീപ്പിൽ നിന്ന് ഇറങ്ങി സാം ട്രാഫിക്കിന്റെ ഇടയിലൂടെ ഓടുന്നു. പുറകെ ആനന്ദും. സാം നേരെ ചെന്ന് നിൽക്കുന്നത് ഒരു പോസ്റ്ററിന് മുന്നിലാണ്. ഡോക്ടർ സ്പിരിറ്റിന്റെ കാർണിവൽ ഗോവയിൽ വരുന്നതിനെ കുറിച്ചാണ് ആ പോസ്റ്റർ. തന്നെ കാർണിവലിന് കൊണ്ടുപോകുമോ എന്ന് സാം ആനന്ദിനോട് ചോദിക്കാണ്. ആനന്ദ് നല്ല ദേഷ്യത്തിലാണ്. ഡ്രൈവ് ചെയ്യുന്നതിന്റെ ഇടയിൽ ഒച്ചയും വിളിയും കൂട്ടി ട്രാഫിക്കിന്റെ ഇടയിലൂടെ ഓടിയത് ഈ ചെറിയ കാര്യത്തിനാണോ? മേലാൽ ഇങ്ങനെ ചെയ്യരുതെന്ന് സാമിന്റെ വഴക്ക് പറയുന്നു. ക്ലാസ്സിലെത്തിയ സാം ഡോക്ടർ സ്പിരിറ്റിന്റെ കാർണിവൽ ബാർഡസിൽ വരുന്ന കാര്യം തന്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയാണ്. അത് കേട്ട് അവരും വളരെ എക്സൈറ്റഡ് ആവുന്നു. ഇവര് മൊത്തം ഡോക്ടർ സ്പിരിറ്റ് ഫാനാണ്. ഇതേ സമയം പ്രിൻസിപ്പൽ അങ്ങോട്ടേക്ക് വരുന്നു. സ്റ്റുഡൻസ്, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പെട്ടിട്ടുള്ള മരിയ ലൂപ്പസിന്റെ മെമ്മോറിയൽ സർവീസിൽ പെർഫോം ചെയ്യാൻ വേണ്ടി ഫാദർ ഓർബെ ഹെൽപ്പ് ചോദിച്ചിരിക്കുകയാണ്. അദ്ദേഹം എൻ്റെ ഒരു കൊളീഗ് കൂടിയാണ്. സോ ആ പ്രോഗ്രാമിൽ നിങ്ങളും പെർഫോം ചെയ്യണം എന്ന് പറഞ്ഞ് ഫാദർ പോവാണ്. എനിക്ക് പാടാനൊന്നും അറിയില്ല, ഞാൻ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നില്ല എന്നും പറഞ്ഞ് ഈ കാര്യം പറയാനായി ഗബ്ലു സാറിനെ വിളിക്കാണ്. അപ്പോഴാണ് അന്യയും അവളുടെ ക്ലാസ്സിലെ മറ്റു 2 കുട്ടികളും അങ്ങോട്ട് വരുന്നത്. സീനിയേഴ്സിൽ നിന്ന് ഈ 3 പേരും നമ്മുടെ കൂടെ പെർഫോം ചെയ്യാനുണ്ടാവുമെന്ന് സാർ കുട്ടികളോട് പറയാണ്. അന്യയും തങ്ങളുടെ കൂടെ പ്രോഗ്രാമിനുണ്ടെന്ന് കാണുന്ന ഗബ്ലു താൻ എന്തായാലും ഈ പ്രോഗ്രാമിലെ പാട്ട് പാടുമെന്ന് തീരുമാനിക്കാണ്. ഇതേ സമയം ജെന്നിയെ കാണിക്കുന്നു. അവൾ പീറ്ററിനോട് ഫോൺ സംസാരിച്ചുകൊണ്ടിരിക്കും. പീറ്റർ വീട്ടിൽ നിന്നും പോകുന്നതിന് മുമ്പ് മരിയ കൊങ്കണിയിൽ എന്നോട് എന്തോ പറയാൻ ശ്രമിച്ചിരുന്നു. അവൾ മുകളിലേക്ക് കൈ ചൂണ്ടുന്നുണ്ടായിരുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഞാൻ വളരെ കൺഫ്യൂസ്ഡ് ആണ്. എന്റെ തെറ്റുകൊണ്ടാണോ ഇനി അവൾ മരിച്ചെന്നെല്ലാം ജെന്നി പറയുമ്പോൾ അതെല്ലാം നീ വെറുതെ ചിന്തിച്ചു കൂട്ടാണ്, ഒന്നും നിന്റെ തെറ്റുകൊണ്ടല്ല, നീ നിന്നെ തന്നെ ഒന്ന് കുറ്റപ്പെടുത്താതിരിക്കെന്നും പറഞ്ഞ് പീറ്റർ ജെന്നിയെ സമാധാനിപ്പിക്കാണ്. ഇതേ സമയം റിസപ്ഷനിസ്റ്റ് വന്ന് താങ്കളുടെ വൈഫ് വന്നിട്ടുണ്ടെന്ന് പീറ്ററിനോട് പറയാണ്. അത് കേട്ട് ജെന്നിയുടെ കോള് പെട്ടെന്ന് തന്നെ പീറ്റർ കട്ട് ചെയ്യാണ്. ശേഷം ചെന്ന് നോക്കുമ്പോൾ അവിടെ വളരെ സുന്ദരിയായ ഒരു ലേഡി ഇരിക്കുന്നുണ്ടാവും. അവളുടെ പേരാണ് അനിത. വീണ്ടും സ്കൂളിൽ കാണിക്കാണ്. മരിയയുടെ മരണം അൺനാച്ചുറൽ ആണെന്ന് ഡാഡി പറയുന്നത് ഞാൻ കേട്ടു. ഒരാൾ അൺനാച്ചുറലായി മരിക്കാന്നുണ്ടെങ്കിൽ അയാളുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്നത് വരെ അവരുടെ ആത്മാവ് യൂണിവേഴ്സൽ സ്റ്റെക്കായി നിൽക്കും, അല്ലെങ്കിൽ സ്വന്തം ശരീരത്തിൽ തിരികെ കയറാൻ ശ്രമിക്കും. മരിയയുടെ മരണം നടന്ന് 3 ദിവസത്തിന് ശേഷമാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ പോകുന്നത്. സോ എന്തായാലും അവരുടെ ആത്മാവ് തിരികെ ശരീരത്തിൽ കയറാൻ ശ്രമിക്കും. ഗോസ്റ്റിനെ കണ്ടുപിടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ചാൻസ് ആണ് ഇതെന്ന് സാം പറയുന്നു. ഗോസ്റ്റ് ഓഫ് സുൽത്താൻപൂർ എന്ന ബുക്കിൽ നിന്നും റെഫർ ചെയ്ത കാര്യങ്ങൾ വെച്ചാണ് അവൾ പറയുന്നത്. ബ്ലഡ് മൂണിന് മുന്നേ ഗോസ്റ്റ് ഓഫ് സുൽത്താൻപൂർ ഒരുപാട് ആത്മാക്കളെ കളക്ട് ചെയ്ത് വെക്കും. അതായത് ഇങ്ങനെ അൺനാച്ചുറലായി മരിച്ച ഒരുപാട് ആത്മാക്കളെ. നിക്കിന്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ ആയ മാധവ് മേത്തൂസ് എഴുതിയതാണല്ലോ ഗോസ്റ്റ് ഓഫ് സുൽത്താൻപൂർ എന്ന ബുക്ക്. സോ നിക്കും ആ ബുക്കിന്റെ വലിയൊരു ഫാനാണ്.
അവനറിയാവുന്ന കാര്യങ്ങൾ അവനും പറഞ്ഞു കൊടുക്കാണ്. ഈ ബുക്കിൽ പറയുന്നത് പ്രകാരം ഗോസ്റ്റ് ബ്ലഡ് മൂണിന് മുമ്പേ ഒരുപാട് ആത്മാവിനെ കളക്ട് ചെയ്യും. അതായത് ഇങ്ങനെ അൺനാച്ചുറലായി മരണപ്പെടുന്ന ആൾക്കാരുടെ ആത്മാക്കള്. അതിനാവശ്യമായ ആത്മാക്കൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഗോസ്റ്റ് പൂർവാധികം ശക്തി പ്രാപിക്കും. ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ. ബ്ലഡ് മൂണിന് മുന്നേ വേണ്ടത്ര ആത്മാക്കളെ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ബണ്ടി നിക്കിനോട് ചോദിക്കുന്നു. അങ്ങനെ കളക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ പൂർണ്ണ മനസ്സോടെ തന്റെ സ്വന്തം ആത്മാവിനെ ഗോസ്റ്റിന് വേണ്ടി സമർപ്പിക്കണം. പക്ഷെ അങ്ങനെ ഒരു മണ്ടത്തരം ആരെങ്കിലും ചെയ്യോ? നിക്ക് പറയുന്നു. സോ മറിയയുടെ മെമ്മോറിയൽ പ്രോഗ്രാമിന്റെ അന്ന് എന്തൊരു പ്ലാൻ നമ്മുടെ കുട്ടി ടീം കണ്ടുവച്ചിട്ടുണ്ട്. അടുത്ത സീനിൽ ആനന്ദിനെയും സെൽവനെയും കാണിക്കാണ്. അവര് മറിയയുടെ ഓട്ടോപ്സി റിപ്പോർട്ട് വാങ്ങാൻ വന്നിരിക്കാവും. ഡോക്ടർ മറിയയുടെ ഹൃദയം അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അത് വളരെ ഡ്രൈ ആയിരുന്നു. ഒരു ഹ്യൂമൻ ബോഡിക്കകത്തുള്ള ഹാർട്ട് എങ്ങനെയാണ് ഇത്രയും ഡ്രൈ ആവുന്നതെന്ന് അവർ കൺഫ്യൂസ്ഡ് ആവാണ്. ഡോക്ടർ പറയുന്നു, ഇതുപോലൊരു ഹാർട്ട് അറ്റാക്ക് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാണ്. അവരുടെ ഹൃദയം ആരും പിഴിഞ്ഞെടുത്തതുപോലെയാണ്. റിപ്പോർട്ട് വാങ്ങി അവർ തിരികെ വരുമ്പോൾ മറിയയുടെ ഹസ്ബൻഡ് വാസ്കോ ലൂപ്പസ് അവിടെ ഉണ്ടാവും. ഇൻസ്പെക്ടർ, എന്റെ ഭാര്യയുടെ ബോഡി അവരെനിക്ക് വിട്ടു തരുന്നില്ല. പ്രോപ്പറായ ഒരു സംസ്കാരം അവൾക്ക് നടത്താനെങ്കിലും എന്നെ അനുവദിക്കണം. അവളുടെ മരണത്തിന് കാരണം ഞാനാണ്. ഒരിക്കലും അവളെ നിർബന്ധിച്ച് ബാർഡസ്വില്ലയിലേക്ക് അയക്കാൻ പാടില്ലായിരുന്നു. എന്ത്? മറിയ ബാർഡസ്വില്ലയിൽ വർക്ക് ചെയ്തിരുന്നോ? അതെ സാർ. മറിയക്ക് അവിടെ വർക്ക് ചെയ്യാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാനാണ് അവളെ ഉന്തിത്തള്ളി പറഞ്ഞയച്ചത്. ഞങ്ങൾക്ക് പണത്തിന് വളരെ അത്യാവശ്യം ഉണ്ടായിരുന്നു. ബാർഡസ്വില്ലയിൽ നിന്നും വർക്ക് കഴിഞ്ഞ് തിരികെ വരുമ്പോഴാണ് അവൾ മരണപ്പെടുന്നത്. ഞാൻ ഒരിക്കലും അവളെ നിർബന്ധിച്ച് പറഞ്ഞയക്കാൻ പാടില്ലായിരുന്നു. എല്ലാം എന്റെ തെറ്റാണ് എന്ന് പറഞ്ഞ് ലൂപ്പസ് വിഷമിക്കാണ്. സോ മറിയയുടെ മരണത്തിനും ബാർഡസ്വില്ലയ്ക്കും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് ആനന്ദിന് മനസ്സിലാവുന്നു. ഇതേ സമയം പീറ്ററിനെ കാണിക്കാണ്. നീ എന്തിനാ എന്റെ വൈഫാണെന്ന് പറഞ്ഞത്? നിനക്ക് എന്താ വേണ്ടതെന്ന് പീറ്റർ അനിതയോട് ചോദിക്കുന്നു. പീറ്റർ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. നീ എന്റെ ഭർത്താവിനെ പറ്റിച്ചു പോയ 25 കോടി എനിക്ക് തിരികെ വേണം. അല്ലാന്നുണ്ടെങ്കിൽ നീ അദ്ദേഹത്തിന്റെ കാശ് കളഞ്ഞ കാര്യം മാത്രമല്ല എന്റെ കൂടെ കിടന്ന കാര്യവും അദ്ദേഹം അറിയുമെന്ന് പറഞ്ഞ് പീറ്ററിനെ ഭീഷണിപ്പെടുത്താണ്. ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ചാല് ഇവര് തമ്മിൽ ഒരു ഫിസിക്കൽ റിലേഷൻ ഉണ്ടായിട്ടുണ്ട്. അതുമാത്രല്ല, പീറ്റർ പറഞ്ഞത് പ്രകാരം അനിത കുറച്ചധികം എമൗണ്ട് അവളുടെ ഹസ്ബൻഡിന്റെ അടുത്തുനിന്ന് വാങ്ങി പീറ്റർ പറഞ്ഞ പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യാണ്. ബട്ട് അതൊരു റിസർവ്ഡ് ലാൻഡ് ആയിരുന്നു. സോ ആ ക്യാഷ് മൊത്തം അവർക്ക് നഷ്ടമാവാണ്. ആ ക്യാഷ് പീറ്റർ തിരിച്ചു തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ക്യാഷ് പോയ കാര്യവും തന്റെ കൂടെ കിടന്ന കാര്യവും ഹസ്ബൻഡിനെ അറിയിക്കുമെന്ന് പറഞ്ഞിട്ട് പീറ്ററിന് വാണിയും കൊടുത്തിട്ട് അനിത അവിടെ നിന്ന് പോവുകയാണ്. അടുത്ത സീനിൽ ജെനിയെ കാണിക്കുന്നു. മറിയ മുകളിലോട്ട് ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് ജെനി പോകാണ്. അവൾ എത്തുന്നത് മുകളിലെ നിലയിലെ ബാത്റൂമിലാണ്. അവിടെ സംശയിക്കും വിധം ഒന്നും കാണുന്നില്ല. അപ്പോഴാണ് ആനന്ദ് അങ്ങോട്ടേക്ക് വരുന്നത്. അത് കണ്ട് ജെനി ആനന്ദിന്റെ അടുത്തേക്ക് പോവാണ്. അപ്പോ ബാത്റൂമിലെ മിററിലെ ഗോസ്റ്റിനെ കാണുന്നുണ്ട്. എന്നാൽ ജെനി അത് കാണുന്നില്ല. ബാറിൽ വെച്ച് മരണപ്പെട്ട ആളും മരിക്കുന്നതിന് മുമ്പേ ബാർഡസ്വില്ലയിൽ വർക്ക് ചെയ്തിരുന്നു എന്ന് ആനന്ദ് മനസ്സിലാക്കുന്നു. മരിയ ലൂപ്പസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നതാണ്. അന്നത്തെ ദിവസം എന്താ ഉണ്ടായതെന്ന് പറയാൻ പറ്റുമെന്ന് ആനന്ദ് ജെനിയോട് ചോദിക്കുന്നു. അന്നുണ്ടായ കാര്യങ്ങൾ കൃത്യമായി ജെനി പറഞ്ഞു കൊടുക്കുന്നു. പീറ്ററിനെയും കുട്ടികളെയും ഡ്രോപ്പ് ചെയ്ത ശേഷം സാധനങ്ങളും വാങ്ങി ഞാൻ വീട്ടിലേക്ക് തിരികെ വന്നു. എന്നെ കണ്ടതും ആകെ ടെൻഷനായി മറിയ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുകയാണ്. പോകുന്നതിന് മുമ്പേ വെപ്രാളപ്പെട്ട് കൊങ്കണി ലാംഗ്വേജിൽ എന്തോ മുകളിലെ ബാത്റൂമിൽ ചൂണ്ടി അവൾ പറയുന്നുണ്ടായിരുന്നു. കൊങ്കണി എനിക്ക് അറിയാത്തതുകൊണ്ട് തന്നെ മറിയ എന്താ പറഞ്ഞതെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഇവിടെ നിന്ന് പോകുന്ന വഴിക്ക് അവൾ മരണപ്പെടുകയാണ്. എന്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് കാരണമാണോ അവൾ മരണപ്പെട്ടെന്ന് ഞാൻ വല്ലാതെ വിഷമിക്കുന്നുണ്ട് എന്ന് ജെനി പറയുന്നു. സോ ആ ഒരു ടോപ്പിക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ജെനിയുടെ നാനിനെ കുറിച്ച് ആനന്ദ് കണ്ടുപിടിച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ടൗണില് ബാർ നടത്തുന്ന ജെയിംസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. തന്റെ ഗ്രാൻഡ് ഫാദറിന്റെ കൂടെ വർക്ക് ചെയ്തതായിരുന്നു അയാള്. ജെയിംസിന് തന്റെ നാനിയെ കുറിച്ചിട്ടും അവരുടെ ഹസ്ബൻഡ് മോസസിനെ കുറിച്ചിട്ടും എന്തൊക്കെ കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞിരുന്നു. സോ അദ്ദേഹത്തെ ഒന്ന് മീറ്റ് ചെയ്താൽ നന്നായിരിക്കും എന്ന് ആനന്ദ് പറയുന്നു. ഇതേ സമയം മോസസിനെ കാണിക്കുന്നു. അയാളെ കാണാനായിട്ട് അമിത് റോയ് വന്നിട്ടുണ്ടാവും. താൻ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു പഴയ മരപ്പാവ എടുത്ത് മോസസ് അമിത് റോയ്ക്ക് കൊടുക്കുകയാണ്. അയാൾ ആ പാവ വാങ്ങി വളരെ ഇമോഷണൽ ആയി തന്നെ അതിനെ നോക്കാണ്. ശേഷം അത് മോസസിന് തന്നെ തിരികെ നൽകുന്നുണ്ട്. മോസസ് അത് വളരെ ഭദ്രമായി വീണ്ടും എടുത്തു വെക്കാണ്. കഴിഞ്ഞ 30 വർഷമായി ഞാൻ ഫക്കീറിന് വേണ്ടി ജോലി ചെയ്യാണ്. എന്റെ ഫാമിലിയെയും ഫ്രണ്ട്സിനെയും എല്ലാവരും ഉപേക്ഷിച്ച് ഈ 30 വർഷവും ഞാൻ ഒറ്റക്കാണ് ജീവിച്ചത്. എല്ലാം ഫക്കീറിന് വേണ്ടി. പക്ഷേ ഇപ്പൊ എനിക്ക് മടുത്തു. ഇനിയുള്ള കാലമെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരുടെ കൂടെ സമാധാനമായി ജീവിക്കണമെന്ന് മോസസ് അമിത് റോയോട് പറയാണ്. അത് കേട്ട് ദേഷ്യം വന്ന അമിത് റോയ് പറയാണ്, നിങ്ങളുടെ ജീവിതം ഫക്കീറിന് വേണ്ടിയുള്ളതാണ്. അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം മരണമാണ്. അതും ഫക്കീർ തീരുമാനിക്കും. ഫക്കീറിന്റെ കരുണ കാരണമാണ് നിങ്ങൾ ജീവിച്ചിരിക്കുന്നത് പോലും. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റാളുടെ പേരെന്താണെന്ന് അമിത് റോയ് ചോദിക്കുന്നു. ജെയിംസ്. അയാളിപ്പോ ടൗണിൽ ബാർ നടത്തുകയാണെന്ന് മോസസ് പറയുന്നു.
ഓക്കെ, അയാളെ ഞാൻ കണ്ടോളാം എന്ന് പറഞ്ഞ് അമിത് റോയ് അവിടെ നിന്ന് പോകാൻ നിൽക്കാണ്. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് മോസസ് ചോദിക്കുന്നു. ഇനിയൊന്നും ചെയ്യണ്ട, ബ്ലഡ് മൂൺ വരുന്നത് വരെ കാത്തിരുന്നാൽ മാത്രം മതിയെന്നും പറഞ്ഞ് അമിത് റോയ് അവിടെ നിന്നും പോകുന്നു. ഇതേ സമയം ജെന്നിയെ കാണിക്കുന്നു. അവളുടെ മുത്തശ്ശന്റെ പഴയ സാധനങ്ങളെല്ലാം, അതായത് പഴയ ബുക്സും ഡോക്യുമെന്റ്സും കളക്ഷൻസും എല്ലാം എടുത്തു നോക്കായിരിക്കും. അപ്പോ അതിൽ ഫക്കീറിനെ കുറിച്ചുള്ള ഒരുപാട് ന്യൂസ് പേപ്പർ കട്ടിങ്സ് കാണാം. ഒപ്പം തന്നെ ബ്ലഡ് മൂണിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും അതിലുണ്ടാവും. കുട്ടികളെ കാണിക്കുകയാണെങ്കിൽ അവരും ഇതേ ബ്ലഡ് മൂണിനെ കുറിച്ചായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. ബ്ലഡ് മൂണിന്റെ അന്നാണ് ഗോസ്റ്റിനെ സ്പോട്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസം എന്ന് നിക്ക് പറയുന്നു. കാരണം റെഡ് ലൈറ്റിന്റെ അടിയിലാണ് ഇൻവിസിബിൾ തിങ്സിനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നത്. നമ്മുടെ കയ്യിൽ ഗോസ്റ്റ് ബസ്റ്റേഴ്സിനെ പോലെ PKE മീറ്റർ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് വണ്ടി പറയാണ്. PKE മീറ്റർ എന്ന് വെച്ചാൽ ഗോസ്റ്റിനെയൊക്കെ ട്രാക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ്. നമ്മുടെ കൂടെ ബഡ്ഡി ഉണ്ടല്ലോ, അവന് ഗോസ്റ്റിനെ എല്ലാം സ്മെൽ ചെയ്യാൻ കഴിയുമെന്ന് സാം പറയുന്നു. അതുമാത്രല്ല വേറൊരു വഴി കൂടിയുണ്ട്. ഗോസ്റ്റിന്റെ പ്രസൻസ് ഉണ്ടാവുമ്പോൾ നമുക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്യുമെന്ന് സാം പറയുന്നു. എത്ര തണുപ്പുണ്ടാവും? സ്വെറ്റർ എല്ലാം എടുക്കണമെന്ന് ഗബ്ലു സംശയം ചോദിക്കാണ്. മണ്ടത്തരം പറയല ഗബ്ലു, അവന്റെ ഒരു സംശയം. വീട്ടിൽ കയറാൻ സമയമായതുകൊണ്ട് തന്നെ മറിയയുടെ ഫ്യൂണറലിന്റെ കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അന്നത്തെ ദിവസം അവര് പിരിയാണ്. രാത്രി പ്രിന്റിയുടെ വീട്ടിൽ കാണിക്കുന്നു. ദേഹരാദണില് ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിലേക്ക് നിന്നെ മാറ്റി ചേർത്താൻ പോകുക. വളരെ കഷ്ടപ്പെട്ടാണ് അവിടെ അഡ്മിഷൻ ശരിയാക്കിയിട്ടുള്ളത്. സമ്മർ വെക്കേഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ നീ അവിടെ ജോയിൻ ചെയ്യണമെന്ന് ഒന്നിച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ അവന്റെ അച്ഛൻ പറയാണ്. പക്ഷേ എനിക്ക് എന്റെ സ്കൂളിൽ തന്നെ പോകാനാണ് ഇഷ്ടമെന്ന് ബണ്ടി പറയുമ്പോൾ മിണ്ടാതിരുന്ന ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് ആ കോൺവെർസേഷൻ അവിടെ അവസാനിപ്പിക്കുകയാണ് അച്ഛൻ. പ്രിൻസിപ്പൾ വിളിച്ച് ബണ്ടി അവിടെ ഉറപ്പാണെന്ന് പറഞ്ഞത് കാരണമാണ് ഇങ്ങനെ ഒരു തീരുമാനം. സാമിനെ കാണിക്കുന്നു. അവള് അമ്മയുടെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഗോസ്റ്റിനെ സെൻസ് ചെയ്യാൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ എനിക്ക് സിഗ്നൽ തരണമെന്ന് ബഡിയോട് അവള് പറയാണ്. ഗോസ്റ്റിനെ കണ്ടുപിടിക്കാൻ പറ്റിയാലേ എനിക്ക് അമ്മയുടെ അടുത്ത് പോകാമെന്നും അവള് ബഡിയോട് പറയാണ്. ജെന്നിയെ കാണിക്കുന്നു. ജെന്നി അവിടെ ലാപ്ടോപ്പിൽ സെർച്ച് ചെയ്തോണ്ടിരിക്കുകയായിരിക്കും. അവളോടൊന്നും മിണ്ടാതെ പീറ്റർ ഒന്ന് കിടക്കാണ്. അനിതയുടെ കാര്യം ആലോചിച്ച് അവൻ വളരെ ടെൻഷനിലാണ്. എന്തു പറ്റിയെന്ന് ജെന്നി ചോദിക്കുമ്പോൾ ഒന്നുമില്ല, ഒരു തലവേദന എന്ന് അവൻ മറുപടി കൊടുക്കുകയാണ്. മുത്തശ്ശന്റെ ഡോക്യുമെന്റ്സിൽ കണ്ട കാര്യങ്ങളെക്കുറിച്ച് ജെന്നി കൂടുതൽ സെർച്ച് ചെയ്ത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ ജെന്നി ജെയിംസിനെ മീറ്റ് ചെയ്യാണ്. എന്റെ പേര് ജെന്നി, ഞാൻ മാധവ് മാത്യൂസിന്റെ കൊച്ചുമോളാണെന്ന് ജെയിംസിനോട് അവളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ലാസ്റ്റ് ടൈം ഞാൻ നിന്നെ കാണുമ്പോൾ നീ വളരെ ചെറിയ കുട്ടിയായിരുന്നെന്നെല്ലാം ജെയിംസ് ഓർമ്മ പുതുക്കുന്നുണ്ട്. എന്നാ ജെനിക്ക് അവരെയൊന്നും ഓർമ്മയില്ല. എന്റെ നാനിയെ കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയോന്ന് ജെന്നി ചോദിക്കാണ്. ലാസ്റ്റ് ആയിട്ട് ഞാൻ കേൾക്കുന്നത് ഹസ്ബൻഡുമായിട്ട് അവര് ഡിവോഴ്സ് ആയെന്നും ശേഷം പാലോലിം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ആയെന്നാണ്. വേറെ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയോന്ന് ജെന്നി ചോദിക്കുന്നു. ജെന്നിയുടെ നാനിയുടെ പേര് സാറ എന്നാണ്. കുറെ വർഷമായില്ലേ, എനിക്ക് അങ്ങനെയൊന്നും ഓർമ്മയില്ല. പിന്നെ സാറയ്ക്ക് ക്യാഷ് സേവ് ചെയ്യുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. നിനക്ക് അവരെ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ ചെന്നൊന്ന് അന്വേഷിച്ച് നോക്കിയോക്ക്. ചിലപ്പോ പെൻഷൻ ക്യാഷ് വാങ്ങാൻ വേണ്ടിയിട്ട് സാർ അവിടെ വരുന്നുണ്ടാവും. അതെന്താ പോസ്റ്റ് ഓഫീസിൽ എന്ന് ജെന്നി ചോദിക്കുമ്പോൾ ജെയിംസ് പറയുന്നു, ഞങ്ങളെ കാലത്ത് ആകെ ഈ പോസ്റ്റ് ഓഫീസ് സ്കീമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. സോ എന്തായാലും അവിടെ ചെന്നൊന്ന് അന്വേഷിച്ച് നോക്ക്. ഓക്കെ എന്നും പറഞ്ഞ് ജെന്നി പോകുന്നു. പീറ്ററിനെ കാണിക്കുന്നു. സാർ നിങ്ങളുടെ വൈഫ് ലൈനിലുണ്ടെന്ന് പറഞ്ഞിട്ട് റിസപ്ഷനിൽ നിന്ന് പീറ്ററിനെ കോണ്ടാക്ട് ചെയ്യാണ്. അനിതയായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ഓഫീസിൽ ഇല്ലെന്ന് അവളോട് പറയെന്ന് പീറ്റർ പറയാണ്. എന്നാ ജെന്നി ആയിരിക്കും കോളിൽ ഉണ്ടാവുക. പീറ്റർ പറഞ്ഞത് ജെന്നി കേൾക്കുന്നുണ്ട്. പീറ്റർ, നിനക്ക് എന്നോട് സംസാരിക്കാൻ താല്പര്യല്ലേ? ആ ജെന്നി, ഞാൻ മറ്റാരോ ആണെന്ന് വിചാരിച്ചാണ് അങ്ങനെ പറഞ്ഞത്. വൈഫാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അത് ഞാൻ പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യാം. എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയ കാര്യം ഉണ്ടോന്ന് പീറ്റർ ജെന്നിയോട് ചോദിക്കുന്നു. ഞാൻ എന്റെ നാനിയെ കണ്ടുപിടിച്ചു. അവരെ മീറ്റ് ചെയ്യാൻ വേണ്ടി നെക്സ്റ്റ് വീക്ക് ഞാൻ പാലോലിം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവാണ്. നീ എന്റെ കൂടെ വരുന്നുണ്ടോ എന്ന് ജെന്നി ചോദിക്കുന്നു. ഉറപ്പ് പറയാൻ പറ്റില്ല, വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്തായാലും ഞാൻ പറയാം, ഇപ്പൊ കുറച്ച് ബിസിയാണെന്ന് പറഞ്ഞ് പീറ്റർ കോൾ കട്ട് ചെയ്യുന്നു. അനിതക്ക് കൊടുക്കാനുള്ള ക്യാഷ് അറേഞ്ച് ചെയ്യുന്ന തിരക്കിലായിരിക്കും അവൻ. അടുത്ത സീനിൽ ആനന്ദിനെ കാണിക്കുന്നു. മറിയ മരണപ്പെടുന്ന ദിവസം ബാർഡസ് വില്ലയിൽ നിന്നും തിരികെ വരുന്നത് ആരെങ്കിലും കണ്ടിരുന്നോ എന്ന് അന്വേഷിക്കണം. അതുപോലെ തന്നെ മാധവ് മാത്യൂസിനെയും അവരുടെ ഡോട്ടർ കേരളിന്റെ മരണത്തെക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്യണം. അതുപോലെ തന്നെ ബാർഡസ് വില്ലയിലെ വർക്കിന് ശേഷം മരിച്ച ആ റിമൂവൽ മാനെ കുറിച്ചും അയാളുടെ മരണവുമായി ബന്ധപ്പെട്ട് ബാർഡസ് വില്ലയ്ക്ക് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോന്നും അന്വേഷിക്കണം എന്ന് ആനന്ദ് പറയണം. ഇവരുടെ എല്ലാം മരണവുമായി ഇനി ജെനിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടാവുമെന്ന് സെൽവിൻ ആനന്ദിനോട് ചോദിക്കാണ്. എന്നാ ആ ചോദ്യം ആനന്ദിന് അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഇതേ സമയം കുട്ടികളെ കാണിക്കുന്നു. നാളെ 3 മണിക്കാണ് മറിയയുടെ ഫ്യൂണറൽ. എന്നാ 3:30 കഴിഞ്ഞിട്ടേ നമ്മുടെ സ്കൂൾ വിടുള്ളൂ. എന്തെങ്കിലും ഒരു പ്ലാൻ കണ്ടുപിടിക്കണം. 3:30 വിടേണ്ട സ്കൂൾ 3 മണിക്ക് വിട്ടാ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എല്ലാം കാര്യങ്ങൾ നടക്കുമെന്ന് ബണ്ടി പറയാണ്. പക്ഷേ അതെങ്ങനെ നടക്കും? നമ്മൾ ടൈം ചേഞ്ച് ചെയ്യാൻ പോവാണ്. നമ്മുടെ സ്കൂൾ ബെൽ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഹരീഷ് മാത്രമാണ്. ക്യാബിനിൽ കയറി കഴിഞ്ഞാൽ ഹരീഷ് ഷൂസ് ഊരിടും. അവനാണെങ്കിൽ പുതിയ ഷൂസ് വാങ്ങിയിരിക്കുകയാണ്. നാളെ ഉച്ചക്ക് കൃത്യം 2:40
നമ്മുടെ മിഷൻ സ്റ്റാർട്ട് ചെയ്യണം. ഓപ്പറേഷൻ സ്കൂൾ ബെൽ. സാം ആദ്യം ക്ലാസ്സിൽ നിന്ന് പോകണം. വാഷ്റൂമിൽ പോട്ടെ എന്ന് ചോദിച്ച് സാം ക്ലാസ്സിൽ നിന്ന് ഇറങ്ങും. നമുക്ക് കൃത്യം 8 മിനിറ്റ് ആണുള്ളത്. നമുക്ക് പെർഫെക്റ്റ് ആയി പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു മെമ്പറിനെ വേണം. അതിനവൻ ചൂസ് ചെയ്തിരിക്കുന്നത് ബഡ്ഡിയാണ്. ഞാൻ റെഡിയാണെന്നുള്ള രീതിയിൽ ബഡ്ഡി എഴുന്നേക്കാണ്. ക്യാബിനിൽ കയറി ബഡ്ഡി ഹരിഷിന്റെ ഒരു ഷൂ കടിച്ചെടുത്ത് ഓടണം. ഇതേ കൃത്യസമയത്ത് തന്നെ ഗബ്ലുവും ബഡ്ഡിയും തമ്മിൽ ക്ലാസ്സിൽ നിന്ന് അടി ഉണ്ടാക്കണം. സോ സാർ അവരെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കും. അല്ല ബണ്ടി, ഈ പ്ലാനിൽ ഞാനില്ലേ എന്ന് നിക്ക് ചോദിക്കുന്നു. ഇല്ല നിക്ക്, എല്ലാരും ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന് ബണ്ടി പറയുമ്പോൾ നിക്ക് കുറച്ച് ഡിസപ്പോയിന്റഡ് ആവുന്നുണ്ട്. ബാക്ക് ടു ദ പ്ലാൻ. ബഡ്ഡി ചെരുപ്പായിട്ട് ഓടിപ്പോകുമ്പോ ചെരുപ്പല്ല ഷൂ ആയിട്ട് ഓടിപ്പോകുമ്പോ ഹരിഷും പിന്നാലോടും. ഇതേ സമയം ഗബ്ലുവും ബണ്ടിയും ക്യാബിനിൽ കയറി ടൈം കൂട്ടി വെക്കണം. അവര് ടേബിളൊക്കെ അടുപ്പിച്ചിട്ട് അതിൽ കയറാൻ നിൽക്കാണ്. ഇതേ സമയം ബഡ്ഡി ഓടിച്ചെന്ന് ആ ഷൂ സാമിന്റെ കൈ കൊടുക്കാണ്. സാം ഷൂ ഗേറ്റിന് വെളിയിലൂടെ പുറത്തെ റോഡിലേക്ക് എറിയാണ്. ഹരീഷ് വന്ന് നോക്കുമ്പോ ഗേറ്റിനപ്പുറത്ത് ദൂരെ കിടക്കുന്ന ഷൂ ആണ് കാണുന്നത്. ഈ ഡോഗിന് എങ്ങനെ ഇത് ചെയ്യാൻ കഴിയുമെന്ന് അയാൾ കൺഫ്യൂസ്ഡ് ആവുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഗേറ്റിന് പുറത്ത് കടന്ന് ആ ഷൂ എടുക്കാൻ നോക്കുന്നുണ്ട്. ഇതേ സമയം സാമും ക്യാബിനിലെത്തുന്നു. അവൾ ടേബിളിൽ കയറി ക്ലോക്ക് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് സ്റ്റെക്കായി കിടക്കുകയാണ്. അപ്പോഴേക്കും ഹരീഷ് ഷൂ എടുത്ത് തിരികെ വന്നോണ്ടിരിക്കുന്നുണ്ടാവും. സാമിനാണെങ്കിൽ ക്ലോക്ക് തുറക്കാൻ പറ്റുന്നില്ല. ഇനി എന്ത് ചെയ്യുന്ന ആലോചിച്ച് അവർ ടെൻഷൻ ആകുമ്പോ ഞാൻ നിങ്ങളെ സഹായിക്കാമെന്നും പറഞ്ഞ് നിക്ക് എത്താണ്. നീ എന്താ ഇവിടെ? നിങ്ങളെല്ലാവരും ഇവിടെ ഫൺ ചെയ്യുമ്പോ എനിക്കൊറ്റക്ക് അവിടെ ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റുമോ? അവൻ കയ്യിലുണ്ടായിരുന്ന ഒരു മാഗ്നറ്റ് എടുത്ത് ഇവിടെ കിടന്ന ഒരു സ്കെയിലില് സാമിന്റെ റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ലോക്ക് ചെയ്ത് വെക്കാണ്. ഇത് ക്ലോക്കിലെ സൂചിമേ പോയിന്റ് ചെയ്തിട്ട് മൂവ് ചെയ്താൽ മതിയെന്ന് നിക്ക് പറയാണ്. അപ്പോഴേക്കും ഹരീഷ് അവിടെ എത്താറായിരുന്നു. ഗബ്ലു നേരെ ഹരീഷിന്റെ അടുത്ത് ചെന്ന് സംസാരിച്ച് അയാളെ പിടിച്ചു നിർത്തുകയാണ്. ആ സമയം കൊണ്ട് ബാക്കിയുള്ളവരെ വളരെ കഷ്ടപ്പെട്ടാണെങ്കിലും ടൈം ചേഞ്ച് ചെയ്യുന്നുണ്ട്. ശേഷം അവരെല്ലാം ക്ലാസ്സിൽ കയറിയിരിക്കുകയാണ്. ഹരീഷ് എത്തിയപ്പോഴോ ക്ലോക്കിൽ 3:30 ആയിരുന്നു സമയം. സോ അവൻ സ്കൂൾ ബെല്ലടിക്കാണ്. ബെല്ലടിച്ചുകൊണ്ട് തന്നെ കുട്ടികളെല്ലാവരും പോകാൻ തുടങ്ങാണ്. 3:30 അടിക്കേണ്ട സ്കൂൾ ബെൽ എന്താ 3 മണിക്ക് തന്നെ അടിച്ചിരിക്കുന്നെന്ന് മനസ്സിലാകാതെ ഫാദർ ഹരീഷിന്റെ ക്യാബിനിൽ ചെന്ന് അന്വേഷിക്കുകയാണ്. അപ്പോ അവിടുത്തെ ക്ലോക്കിൽ സമയം 3:30 ആയിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചതെന്ന് അറിയാതെ ഫാദർ ആകെ കൺഫ്യൂസ്ഡ് ആവാണ്. ഇതേ സമയം സെൽവിനെ കാണിക്കുന്നു. സെൽവിൻ ജെയിംസിനെ കാണാൻ വന്നിരിക്കാവും. മാധവ് മാത്യൂസിനെ കുറിച്ചും ബാർഡസ്വില്ലയെ കുറിച്ചും കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് സെൽവിൻ പറയുന്നു. എന്നാൽ സെൽവിന്റെ ചോദ്യങ്ങൾക്കൊന്നും ഒട്ടും സഹകരിക്കാതെ ജെയിംസ് ബാറിന്റെ ഡോർ ക്ലോസ് ചെയ്യാണ്. ഡോർ അടിച്ച് തിരികെ നടക്കുന്ന ജെയിംസിന്റെ മുഖത്ത് ചെറിയൊരു ടെൻഷൻ ഉണ്ട്. ബാറിനകത്ത് അമിത് റോയ് ഉണ്ടാവും. സോ അതുകൊണ്ടാണ് സെൽവിനോട് സംസാരിക്കാൻ കൂട്ടാക്കാതെ ജെയിംസ് പെട്ടെന്ന് ഡോർ അടിച്ചത്. അമിത് റോയ് ഫക്കീറിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് ജെയിംസിനോട് സംസാരിക്കാണ്. നിനക്കെങ്ങനെ ഇതെല്ലാം അറിയാം? മാധവ് മാത്യൂസ് മരിച്ചതിന് ശേഷം ഫക്കീറിനെ കുറിച്ച് പിന്നീട് ആരും സംസാരിച്ചിട്ടില്ല. മാധവ് മാത്യൂസ് ഫക്കീറിനെ കൊണ്ടുപോയ അതേ വീട്ടിൽ ഇപ്പോഴും ഫക്കീറുണ്ട്. ബ്ലഡ് മൂൺ ആവാൻ വേണ്ടി ഫക്കീർ കാത്തിരിക്കാണ്. ഫക്കീർ ബാർഡസ്വില്ലയിലുണ്ടോ? അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമല്ല. എന്തായാലും സമയമാകുമ്പോ ഫക്കീറിനോടുള്ള ലോയാലിറ്റി നിങ്ങൾ കാണിക്കില്ലേ എന്ന് അമിത് റോയ് ജെയിംസിനോട് ചോദിക്കുന്നു. തീർച്ചയായും. ജെയിംസ് അത് പറയുമ്പോ അയാളുടെ മുഖത്ത് വല്ലാത്തൊരു ഭയം കാണാം. അടുത്ത സീനിൽ മറിയയുടെ ഫ്യൂണറൽ നടക്കുന്നതാണ് കാണിക്കുന്നു. നമ്മുടെ ടീം ഇതെല്ലാം ഒളിഞ്ഞിരുന്ന് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് എനിക്ക് നിന്റെ സഹായം വേണ്ടതെന്ന് സാം ബഡിയോട് പറഞ്ഞതും ഫ്യൂണറൽ നടക്കുന്നിടത്തേക്ക് ബഡി നേരെ ഓടുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരാൾ അഴിച്ചു വെച്ച ഷൂ ഹരീഷിന്റെ അതേപോലത്തെ ഷൂസ് ആണ്. സോ ഇത്തവണയും ഷൂ കടിച്ച് ഓടാനാണെന്ന് വിചാരിച്ച് സാമിനെ മുഴുമിപ്പിക്കാനായി സമ്മതിക്കാതെ അതിനു മുന്നേ തന്നെ ബഡ്ഡി നേരെ ഓടാണ്. പുറകെ സാമും, പുറകെ തന്നെ ബാക്കി 3 പേരും. ബഡ്ഡി നേരെ ചെന്ന് ഒരു ഷൂവും കടിച്ചെടുത്ത് ഓടാണ്. നായ ഇടയിൽ കയറിയത് കണ്ടതും ശവപ്പെട്ടി ഇറക്കി വെക്കുന്നവരുടെ ശ്രദ്ധ തെറ്റിയിട്ട് അവരുടെ കയ്യിൽ നിന്നും പെട്ടി നേരെ താഴെ വീഴാണ്. പുറകെ ചെന്ന സാം അറിയാതെ ഫാദറിനെ ഇടിക്കുന്നുണ്ട്. ഫാദർ ആണെങ്കിൽ നേരെ ഈ ശവക്കുഴിയിലേക്ക് വീഴാണ്. ഈ വാർത്ത അറിഞ്ഞ പ്രിൻസിപ്പൽ ആകെ ദേഷ്യത്തിലാണ്. മെമ്മോറിയൽ സർവീസിൽ പെർഫോം ചെയ്യാൻ വേണ്ടി കുട്ടികൾ റെഡിയായി നിൽക്കായിരിക്കും. അതിൽ നിന്നും ഇവരെ 4 പേരെയും പ്രിൻസിപ്പൽ വിളിച്ചു കൊണ്ടുപോകുന്നു. ഇവരാണത് ചെയ്തതെന്ന് പ്രിൻസിപ്പൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരെ കണക്കിന് വഴക്ക് പറയുന്നുണ്ട്. എന്തായാലും കൊയറിൽ നിങ്ങളെ ഞാൻ പാടാൻ അനുവദിക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ അതിനുശേഷം തീരുമാനിക്കാം. ഇപ്പൊ തിരികെ ചെന്ന് പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന പറഞ്ഞ് അവരെ അയക്കാണ്. 4 പേരും പോകാൻ ഒരുങ്ങിയപ്പോ സമീറ താൻ ഇവിടെ നിൽക്കും, ബാക്കിയുള്ളവര് പൊക്കോ എന്ന് പ്രിൻസിപ്പൽ പറയുന്നു. ഈ പരിപാടി ഒപ്പിച്ചാലെ മെയിന് സാം ആണെന്ന് പ്രിൻസിപ്പലിന് അറിയാം. സോ അവള് മാത്രം പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കുന്നില്ല. ഇതേ സമയം ചർച്ചിൽ കാണിക്കുന്നു. മെമ്മോറിയൽ സർവീസിൽ പങ്കെടുക്കാൻ പോവാവും ജെനി. ധൃതിയിൽ ഓടി വരുന്ന ജെയിംസ് അവളെ വിളിക്കാണ്. എനിക്ക് നിങ്ങളോട് അത്യാവശ്യമായി സംസാരിക്കാനുണ്ട്. നമുക്ക് എവിടെയെങ്കിലും മാറി നിന്ന് സംസാരിച്ചാലോ എന്ന് ജെയിംസ് ജെനിയോട് ചോദിക്കുന്നു. ഇപ്പൊ എനിക്ക് സർവീസിൽ പങ്കെടുക്കണം, അത് കഴിഞ്ഞ ഉടനെ സംസാരിച്ചാൽ മതിയോ എന്ന് ജെനി ചോദിക്കുന്നു. ഓക്കെ എന്നും പറഞ്ഞ് ജെയിംസ് തിരികെ നടക്കാണ്. ജെയിംസ് ആകെ വെപ്രാളത്തിലായിരുന്നു. ചിലപ്പോ ഫക്കീറിന്റെ കാര്യം വല്ലതും ജെനിയോട് പറയാനാവും. ജെയിംസ് നടന്നു പോകുന്നത് ജെനി നോക്കി നിൽക്കുന്നുണ്ട്.
നടന്ന് കുറച്ചു ദൂരം എത്തുമ്പോൾ ജെയിംസിനെ ജെനി പുറകിൽ നിന്ന് വിളിക്കാണ്. ജെയിംസ്, നിങ്ങൾക്ക് എന്നോട് എന്തോ പറയാനുണ്ടായിരുന്നല്ലോ. നിന്റെ വീടിനകത്തെ ഒരു കാര്യം നീ നശിപ്പിക്കണം. എന്താണത്? നീ ഫക്കീറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഞാൻ പഴയ കുറച്ച് ന്യൂസ് പേപ്പർ കട്ടിങ്സിൽ കണ്ടിരുന്നു. അതെന്തായാലും സാറില്ല, നമ്മൾ ഇവിടെ വെച്ച് സംസാരിക്കണത് ആരും കാണാൻ പാടില്ല. നിന്റെ വീടിനകത്ത് ഏതോ ഒരു വസ്തുവില് ഫക്കീറിന്റെ സോൾ ട്രാപ്പായി കിടക്കുന്നുണ്ട്. അതെന്താണെന്ന് നീ കണ്ടുപിടിച്ച് ബ്ലഡ് മൂണിനെ മുന്നേ തന്നെ കത്തിച്ച് കളയണം. നിനക്ക് മാത്രമേ ഫക്കീറിനെ കൊല്ലാൻ പറ്റുള്ളൂ, ജെയിംസ് ജെനിയോട് പറയുന്നു. ഓക്കെ, പക്ഷേ അതിനു മുമ്പേ എനിക്ക് നിങ്ങളെ കൊല്ലേണ്ടി വരും. ജെനി പറയുന്നത് കേട്ട് ഒന്നും മനസ്സിലാകാതെ ജെയിംസ് നിൽക്കാണ്. ജെയിംസ്, നിങ്ങൾ എന്നെ ചതിച്ചു. ചതിക്കുള്ള ശിക്ഷ നിങ്ങൾക്ക് കിട്ടണം. ആക്ച്വലി രണ്ടാമത് ജെയിംസിന്റെ പുറകെ വന്നത് ഗോസ്റ്റ് ആയിരുന്നു. അവള് ജെയിംസിന് നേരെ കൈ നീട്ടാണ്. ശേഷം അവന്റെ ഹൃദയം പിഴിഞ്ഞെടുക്കാണ്. കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും വായിൽ നിന്നും എല്ലാം ചോര വന്ന് ഹൃദയാഘാതം കാരണം ജെയിംസ് മരിച്ചു വീഴാണ്. സാറ മരിച്ച അതേപോലെ തന്നെ. എന്നാൽ ഇതെല്ലാം നമ്മുടെ സാം അവിടെ ഒളിഞ്ഞിരുന്ന് കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവളെ കാൽ തട്ടി ശബ്ദം വരികയാണ്. ഗോസ്റ്റ് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ആരും കാണുന്നില്ല. ഗോസ്റ്റിന്റെ ശ്രദ്ധ മാറിയ തക്കം നോക്കി സാം അവിടെ നിന്നും ഓടി ചർച്ചിലെത്താണ്. ഓടിക്കെതച്ച് അകത്ത് കയറിയ സാമിനെ ഫാദർ രൂക്ഷമായി നോക്കാണ്. മൂപ്പരെ ശവക്കുഴിയിലും തള്ളിയിട്ട് കഴുത്തുളുക്കി കൈയൊടിഞ്ഞ രൂപത്തിലാക്കിയിട്ട് പ്രോഗ്രാം അവിടെ തടസ്സപ്പെടുമ്പോ സാമിനെ അവിടെ നിന്ന ജെന്നി വിളിച്ച് അടുത്തിരുത്താണ്. സാമിന് ഗോസ്റ്റിന്റെ കാര്യമൊന്നും അറിയില്ല. ഇപ്പോഴത് റിയൽ ജെന്നിയാണ്. അതറിയാതെ സാം ജെന്നിയെ ഇങ്ങനെ പേടിച്ച് നോക്കിയിരിക്കുകയാണ്. ഇവിടെ രണ്ടാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.